ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ വീഡിയോയിലോട്ട് ഒരു വ്യത്യസ്തമായ സബ്ജക്റ്റുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കൊറോണ സമയത്ത് എല്ലാ സാധനത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. വില കുറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം പറയാൻ പറഞ്ഞാൽ ആളുകളെല്ലാം പറയുന്നൊരു സാധനമാണ് സ്ഥലം ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ് കൊറോണ സമയത്ത്. മറ്റ് ഉള്ള സമയത്തിനേക്കാളും മാർക്കറ്റ് നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. കൊറോണ വിലയിൽ നമുക്ക് സ്ഥലങ്ങൾ ലഭ്യമാവുന്നതാണ്. അങ്ങനത്തെ ഒരു കൊറോണ വിലയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ നല്ല ആളുകളും ടൂറിസ്റ്റുകളും വന്നു പോകുന്ന നല്ലൊരു പ്ലേസായ വയലടയിലാണ് ഈ ഒരു സ്ഥലം ലഭ്യമാവുന്നത്. അതായത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിലെ കാന്തക്കാട് വില്ലേജിലാണ് ഈ സ്ഥലം. ഏകദേശം 1 ഏക്കറും 20 സെൻറ്റ് സ്ഥലവുമാണുള്ളത്. ചുരുക്കി പറഞ്ഞാൽ വയലയുടെ ഹൃദയത്തിൽ, വയലട ടൂറിസ്റ്റ് ഹബ്ബ്, ടൂറിസ്റ്റുകളുടെ പരദീസയുടെ ഹൃദയത്തിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല ഭംഗിയുള്ള റിസോർട്ടുകൾ, ഫാം ഹൗസുകൾ ഇവയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. വയലട വ്യൂ പോയിൻറ്റിൽ നിന്ന് ഏകദേശം 500 മീറ്ററോളം മാറിയിട്ടുണ്ട് ഈ സ്ഥലം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രകൃതിയോട് ഇണചേർന്നിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തൂടായിട്ട് വെള്ളച്ചാട്ടം പോകുന്നുണ്ട്. സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾപ്പെട്ട ഒന്നാണ് ആ കാര്യം. അതുകൂടാതെ സ്ഥലത്തിലോട്ട് 2 ആക്സസുകളുണ്ട്. 2 റോഡുകളുടെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ സ്ഥലം നില ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാറിയിട്ടാണ് സ്ഥലം കിടപ്പുള്ളത്. അവിടെ തന്നെ കൃഷിക്കായിട്ട് റബ്ബർ, കവുങ്ങ്, കുരുമുളക് ഇവ കൃഷി ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ഏകദേശം 40 മീറ്ററോളവും ലെങ്ത് സൈഡ് ഏകദേശം 150 മീറ്ററോളവും ഉള്ള ഒരു റെക്റ്റാങ്കിൾ പ്ലോട്ട് എന്ന രീതിയിലാണ് സ്ഥലത്തിൻ്റെ കിടപ്പ്. ഇതിൻ്റെ ഒരു സൈഡിലൂടെയാണ് മറ്റ് ആർക്കും ആക്സസ് ഇല്ലാത്ത രൂപത്തിൽ വെള്ളച്ചാട്ടം നിലനിൽക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞല്ലോ ഈ ഒരു സ്ഥലത്തിന് 2 എൻട്രി ഉണ്ട്. അപ്പോൾ മുകളിലത്തെ എൻട്രി നമ്മൾ കണ്ടു, അതുപോലെ തന്നെ താഴത്തുകൂടെയും റോഡുണ്ട്. ഇതും ഏകദേശം മെയിൻ റോഡിൽ നിന്ന് 200 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള രണ്ടാമത്തെ വഴി. ഈ ഒരു വഴിയിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് റിസോർട്ടുകളും പുതിയ നിർമ്മിതികളൊക്കെ കാണാം, ഗേറ്റുകളും ഹട്ടുകളും ഒക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ ആയിട്ടാണ് നമുക്ക് താഴോട്ട് പോകേണ്ടത്. അപ്പം അത് ഈ ഒരു സ്ഥലത്തിൻ്റെ അവസാനത്തിൽ, ഈ ഒരു റോഡിൻ്റെ അവസാനത്തിൽ എത്തുമ്പോഴാണ് നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടവും വലിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അക്കരെയാണ്. അപ്പോൾ ഒരു പാലവും ഒക്കെ ആക്കിയിട്ട് ഡിസൈനായ രീതിയിൽ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ ചെറിയ അരുവിയും വെള്ളച്ചാട്ടവും മുറിച്ച് കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. ഈ ഒരു ഭാഗത്ത് ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടവും അതിന് താഴെ നമ്മളെ പ്ലോട്ടിൽ നിന്ന് മാത്രം കാണുന്ന, നമ്മളെ പ്ലോട്ടിൽ നിന്ന് മാത്രം ആക്സസ് ഉള്ള വലിയ വെള്ളച്ചാട്ടവും ഉണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ വിസ്തീർണം ഏകദേശം 120 സെൻറ്റാണ്. 1 ഏക്കറും 20 സെൻറ്റ് ലാൻഡും. ഇത് കൊറോണയ്ക്ക് മുമ്പ് ഏകദേശം 45,000 രൂപയോളം ചോദിച്ചിരുന്ന ലാൻഡാണ്. ഇപ്പം ഇതുവരെ ചോദിക്കുന്നത് 28,000 രൂപ മാത്രമാണ് വില. അവർക്ക് ലാസ്റ്റ് കിട്ടേണ്ട പ്രൈസാണ് 28,000 രൂപ. അപ്പം അത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള, പ്രകൃതിയോട് ചേർന്ന് നിന്ന് റിസോർട്ടൊക്കെ ഭാവിയിൽ കെട്ടിപ്പടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ഇപ്പം നിലവിൽ ഈ ഒരു ലാൻഡിൻ്റെ മുകൾ ഭാഗത്ത് റബ്ബറും അതുപോലെ തന്നെ കവുങ്ങുമാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ എത്രയോ മരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അവയൊന്നും നശിപ്പിച്ചിട്ടില്ല. അപ്പം എങ്ങനെയാണോ ഡിസൈൻ അതനുസരിച്ച് രീതിയിൽ മരങ്ങളും സ്ഥലത്തിനെയൊക്കെ മാറ്റി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായുള്ള വയലടയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെള്ളച്ചാട്ടത്തോട് കൂടിയിട്ട് ഇത്രയും ചെറിയ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും ഇമെയിൽ ഐ ഡിയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിലെല്ലാ ലീഗൽ ഡീറ്റെയിൽസും ലീഗൽ ഡോക്യുമെൻറ്റ്സും ഒക്കെ ക്ലിയറാണ്. ഈ പ്രദേശത്ത് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതിന് യാതൊരു തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ ലാൻഡ് സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ നിങ്ങൾ വിളിക്കുക, ബന്ധപ്പെടുക. ഈ ഒരു വില ഈ ഒരു സമയത്തിൻ്റെ വില മാത്രമായിരിക്കാം. ഭാവിയിൽ വില ഉയർന്നും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസിനായി നിങ്ങൾ വിളിക്കുക. നന്ദി, നമസ്കാരം.